हलो फ्रेंड्स एक्सल अकाडमी यूट्यूब चानल् स्वागत अब मॉडल टेस्ट पद परीक्ष रूप साचर्यमात्री आ फस्ट पीरियड में पचीटू अंदर प्रश्न बंधपा कमें कहियाद बुद्धिमुट बुद्धिमुटा क्षम चोद अब इवे मॉडल टेस्ट पद चोदर अंप चौदह परचयपी अब दस कूड़ी एंती कुछ प्रश्न वीडियोसी क्यों चुनाव बुद्धिमुटू नि प्रीवियस क्वेश्चन्स क्यों पढ़ी अब प्रीवियस चौदह कूड़ी एंटे परचयपड़े वर दिवस आ प्रीवियस चौदह कूड़ी निवी परचयपड़ी अब नमुक चौदर कड़क ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തെറ്റായ ഡ്രൈവിംഗ് മൂലം തനിക്കുണ്ടാകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞുമാറി വാഹനം ഓടിക്കുന്ന രീതിയാണ് ശരി ഉത്തരം ഓപ്ഷൻ ബി ഡിഫൻസീവ് ഡ്രൈവിംഗ് രണ്ടാമത്തെ ചോദ്യമാണ് വാഹനത്തിലെ ലൂബ്രിക്കേഷൻ ഓയിലുകളുടെ വിസ്കോസിറ്റി ഡാഷ് റേറ്റിലാണ് കണക്കാക്കുന്നത് ശരി ഉത്തരമാണ് ഓപ്ഷൻ ബി എസ്എഇ മൂന്നാമത്തെ ചോദ്യമാണ് ഏത് റിഫ്ലക്റ്റീവ് സ്റ്റഡ് ആണ് ഹൈവേകളിൽ നിന്നുള്ള സ്ലിപ്പ് റോഡിന്റെ വക്കിൽ സ്ഥാപിച്ചിരിക്കുന്നത് ശരി ഉത്തരം ഓപ്ഷൻ എ പച്ച നാലാമത്തെ ചോദ്യമാണ് മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഡൈനാമോ ഏത് ഗണത്തിൽ പെടുന്നു ശരി ഉത്തരം ഓപ്ഷൻ ബി ഡിസി ജനറേറ്റർ അടുത്ത ചോദ്യം 5 പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത ശേഷവും തെളിഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള ഡാഷ്ബോർഡ് വാർണിംഗ് ലാമ്പ് ശരി ഉത്തരം ഓപ്ഷൻ സി പാർക്കിംഗ് ബ്രേക്ക് വാർണിംഗ് ലാമ്പ് അടുത്ത ചോദ്യമാണ് 6 ബ്രേക്ക് പാഡുകൾ ഡാഷിന്റെ ഭാഗമാണ് ശരി ഉത്തരം ഓപ്ഷൻ സി ഡിസ്ക് ബ്രേക്ക് ഏഴാമത്തെ ചോദ്യമാണ് ഒരു വാഹനത്തിന്റെ ലോൺ റദ്ദ് ചെയ്യാൻ ഹാജരാക്കേണ്ട ഫോറം ശരി ഉത്തരം ഓപ്ഷൻ ഡി 35 എട്ടാമത്തെ ചോദ്യമാണ് ഓവർ സ്പീഡിൽ വാഹനം ഓടിച്ചാൽ ചുമത്തുന്ന മിനിമം പിഴ ശരി ഉത്തരമാണ് ഓപ്ഷൻ ഡി 1000 രൂപ ഇത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസിനാണ് 1000 രൂപ എന്ന് പറയുന്നത് നേരത്തെ ഈ പിഴ എന്ന് പറയുന്ന 400 രൂപയായിരുന്നു എന്നാൽ പുതിയ പിഴ എന്ത് ചെയ്തിട്ടുണ്ട് അപ്ഡേറ്റ് ചെയ്തു വന്നിട്ടുണ്ട് അപ്പോൾ അത് 1000 രൂപയാണ് അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട പിഴയുമായി ബന്ധപ്പെട്ട് അതായത് പുതിയ എന്താണ് പഴയകാലത്തെ പിഴയും പുതിയ പിഴയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന വകുപ്പുകളും അതുപോലെ തന്നെ എന്താണ് ഓവർ സ്പീഡും അല്ലെങ്കിൽ സ്പീഡ് ലിമിറ്റിൻ്റെ ഒരു എന്താണ് അതുമായി ബന്ധപ്പെട്ട രണ്ട് ക്ലാസ് വീഡിയോകൾ എന്താണ് ഞങ്ങൾ ഉടൻ തന്നെ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും പരീക്ഷയ്ക്ക് മുമ്പ് എന്തായാലും എന്ത് ചെയ്യും അത് നിങ്ങൾക്ക് അത് ഉറപ്പായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം ഹെവി വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയുള്ള റോഡ് ടെസ്റ്റിന് മുമ്പായി നടത്തുന്ന ടെസ്റ്റ് രീതി ഏതാണ് ശരി ഉത്തരം ഓപ്ഷൻ ഡി ടി ആണ് അടുത്ത പത്താമത്തെ ചോദ്യം അപകട സാധ്യതയുള്ള രാസപദാർത്ഥങ്ങൾ കൊണ്ടുപോകുന്ന ഡ്രൈവർമാരുടെ ലൈസൻസിൻ്റെ കാലാവധി എത്ര ശരി ഉത്തരം ഓപ്ഷൻ ബി 3 വർഷം എന്നുള്ളതാണ് ഇത് നേരത്തെ 1 വർഷമായിരുന്നു എന്നാൽ പുതുക്കിയ 3 വർഷമാണ് എന്നാണ് ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അത് കൂടുതലൊന്നും പറയുന്നില്ല 11-ാമത്തെ ചോദ്യം 1-ാം ഗിയർ ഉപയോഗിക്കുന്നത് എപ്പോൾ ശരി ഉത്തരമാണ് ഓപ്ഷൻ ബി വാഹനം നിശ്ചലാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ 12-ാമത്തെ ചോദ്യമാണ് രാത്രിയിൽ എതിരെ വരുന്ന വാഹനം ലൈറ്റ് ഡിം ചെയ്തില്ലെങ്കിൽ ശരി ഉത്തരം ഓപ്ഷൻ ബി ഡിം ചെയ്ത് തുടർച്ചയായി ഹോൺ അടിക്കുക 13-ാമത്തെ ചോദ്യമാണ് 6 സിലിണ്ടർ ഡീസൽ എഞ്ചിൻ്റെ ഇഞ്ചക്ഷൻ ടൈമിംഗ് എത്രയാണ് ശരി ഉത്തരം ഓപ്ഷൻ എ ആണ് 1, 5, 3, 6, 2, 4 അടുത്ത 14-ാമത്തെ ചോദ്യം RTO എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത് ശരി ഉത്തരമാണ് ഓപ്ഷൻ ബി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ 15-ാമത്തെ ചോദ്യമാണ് സാധാരണയായി ലീവ് സ്പ്രിംഗ്ലിങ്ങിനെ ആക്സിലുമായി എന്ത് സംവിധാനം ഉപയോഗിച്ചാണ് ബന്ധിപ്പിക്കുന്നത് ശരി ഉത്തരം ഓപ്ഷൻ എ യു ബോൾട്ട് 16-ാമത്തെ ചോദ്യമാണ് ഗ്രോമൈറ്റ് എന്നാൽ എന്ത് ശരി ഉത്തരമാണ് ഓപ്ഷൻ എ കേബിളിനെ ഉയരാതെ സംരക്ഷിക്കുന്ന റബ്ബർ ചട്ട അടുത്ത ചോദ്യം 17 ഒരു ഡ്രൈവർ തൻ്റെ വാഹനത്തിൽ നിർബന്ധമായും ഒറിജിനൽ സൂക്ഷിക്കേണ്ട ഒരു രേഖ ശരി ഉത്തരം ഓപ്ഷൻ സി ഡ്രൈവിംഗ് ലൈസൻസ് അടുത്ത 18-ാമത്തെ ചോദ്യം ബാഡ്ജ് ലൈസൻസിൻ്റെ കാലാവധി എത്ര വർഷം ശരി ഉത്തരമാണ് ഓപ്ഷൻ എ 5 വർഷം
നേരത്തേത് 3 വർഷം എന്തൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളത് മാറിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും നോക്കണ്ട, പുതിയത് പഠിക്കുക. ഒരു ബാഡ്ജ് ലൈസൻസിൻ്റെ ഇപ്പോഴത്തെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. 19-ാമത്തെ ചോദ്യം, റോഡ് സുരക്ഷാ ദശകം 2011-2020 ലക്ഷ്യം. ഓപ്ഷൻ സി ആണ്, റോഡ് ആക്സിഡൻ്റ് മൂലം മരിക്കുന്നവരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കുക. അടുത്ത ചോദ്യമാണ് 20-ാമത്തെ ചോദ്യം, ഡ്രൈവിംഗ് 3 പ്രവർത്തനങ്ങളുടെ ക്രമമായ ആവർത്തനമാണ്, താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായ ക്രമം? ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കാണുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. 21-ാമത്തെ ചോദ്യം, ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് റോഡിൻ്റെ? ശരിയുത്തരമാണ് ഓപ്ഷൻ ബി, ഇടതുവശം ചേർത്ത്. അടുത്ത ചോദ്യം 22, യൂടേൺ തിരിയുവാൻ പാടില്ലാത്ത സ്ഥലം? ഓപ്ഷൻ എ ആണ്, എതിർദിശയിൽ വാഹനങ്ങൾ വരുമ്പോൾ. അടുത്ത ചോദ്യം 23, റോഡ് റിപ്പയർ, ജാഥ എന്നിവ കണ്ടാൽ വാഹനം ഓട്ടിക്കാവുന്ന പരമാവധി വേഗത? ശരിയുത്തരം ഓപ്ഷൻ എ, 25 കിലോമീറ്റർ പെർ അവർ. അടുത്ത 24-ാമത്തെ ചോദ്യമാണ്, ഏതുതരം വാഹനങ്ങൾക്കാണ് എമർജൻസി ഇൻഫർമേഷൻ പാനൽ നിർബന്ധമാക്കിയിട്ടുള്ളത്? ശരിയുത്തരം ഓപ്ഷൻ സി, ഹസാർഡ്സ് ഗുഡ്സ്. അടുത്ത ചോദ്യം 25, ഒരു വാഹനം ഓട്ടിക്കുന്നതിനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഒരു സംസ്ഥാനത്തു നിന്ന് നൽകിയാൽ നിയമപ്രകാരം? ശരിയുത്തരമാണ് ഓപ്ഷൻ എ, ഇന്ത്യ മുഴുവൻ സാധുതയുള്ളതാണ്. അടുത്ത ജി കെ ചോദ്യങ്ങളാണ് 25 എണ്ണം വരുന്നത്. അതിൽ 10 എണ്ണം 26 മുതൽ 35 വരെ എന്നാണ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാനത്തെ പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരമാണ് എ, ഷാജഹാൻ. 27-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ ലേബർ മൂവ്മെൻറ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ശരിയുത്തരമാണ് ഓപ്ഷൻ ഡി, ആലപ്പുഴ. 28-ാമത്തെ ചോദ്യമാണ്, പെൺകുട്ടികളുടെ ദേശീയ ദിനമായി ആചരിക്കുന്നതെന്ന്? ശരിയുത്തരം ഓപ്ഷൻ എ, ജനുവരി 24. 29-ാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ കേൾവി സൗഹൃദ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടതേത്? ശരിയുത്തരമാണ് ഓപ്ഷൻ സി, കേരളം. 30-ാമത്തെ ചോദ്യമാണ്, BCCI പുതിയ CEO ആയി നിയമിതനായത്? ശരിയുത്തരം ഓപ്ഷൻ ബി, ഹെമാങ് അമിൻ. അടുത്ത ചോദ്യമാണ് 31, ബോൺ ഷുഗർ എന്ന നോവൽ എഴുതിയതാര്? ശരിയുത്തരം ഓപ്ഷൻ ഡി, അവനി ദോഷി. അടുത്ത ചോദ്യം 32, ഇന്ത്യ ചൈന അതിർത്തിയിൽ ആക്രമണം നടന്ന പ്രദേശം? ഓപ്ഷൻ എ, ഗാൽവാനാണ് ശരിയുത്തരം. അടുത്ത ചോദ്യമാണ് 33, ISRO പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ശരിയുത്തരമാണ് ഓപ്ഷൻ ബി, ഓപ്ഷൻ സി, തൂത്തുക്കുടി. തൂത്തുക്കുടി തമിഴ്നാട്ടിലാണ്. അടുത്ത ചോദ്യമാണ് 34, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് വാക്സിൻ ഏത് എന്നുള്ളതാണ്. ശരിയുത്തരം കോവാക്സിൻ ആണ്, ഓപ്ഷൻ ബി, കോവാക്സിൻ. 35-ാമത്തെ ചോദ്യമാണ്, പുതിയ പാർലമെൻറ് മന്ദിരം ഉൾപ്പെടുന്ന സെൻട്രൽ വിസ്തയുടെ ആകൃതി? ശരിയുത്തരം ഓപ്ഷൻ ബി, ത്രികോണം. അടുത്ത 36-ാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാര്? ശരിയുത്തരം ഓപ്ഷൻ സി, വക്കം അബ്ദുൽ ഖാദർ മൗലവി. 37-ാമത്തെ ചോദ്യം, കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ? ശരിയുത്തരമാണ് ഓപ്ഷൻ എ, ജസ്റ്റിസ് MM പരീദുപിള്ള. 38-ാമത്തെ ചോദ്യം, 1.5 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം ഐക്യ കേരളത്തിൻ്റെ സാധ്യത ബോധ്യപ്പെടുത്തി, ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ശരിയുത്തരമാണ് ഓപ്ഷൻ ബി, EMS നമ്പൂതിരിപ്പാട്. 39-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം? ശരിയുത്തരം ഓപ്ഷൻ എ, February 21. അടുത്ത ചോദ്യം 40, കേരള ലിങ്കൺ എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാര്? ശരിയുത്തരമാണ് ഓപ്ഷൻ ഡി, പണ്ഡിറ്റ് KP കറുപ്പൻ. 41-ാമത്തെ ചോദ്യമാണ്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 8-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി, 42-ാം ഭേദഗതി. അടുത്ത 42-ാമത്തെ ചോദ്യമാണ്, AR രാജരാജവർമ്മയുടെ മരണത്തിൽ ദുഃഖിച്ചുകൊണ്ട് കുമാരനാശൻ എഴുതിയ വിലാപകാവ്യം ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി, പ്രരോദനം.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ് ട്രീറ്റ്മെൻറ് ഓഫ് തിയാസിൻ ട്രാവൻകൂർ എന്ന പുസ്തകം എഴുതിയതാര്? ശരിയുത്തരം ഓപ്ഷൻ സി, ഡോക്ടർ പൽപ്പു. നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ് എല്ലാ ജാതിക്കാർക്കും പ്രൈമറി വിദ്യാഭ്യാസം നൽകാൻ ഉത്തരവിട്ട തിരുവിതാംകൂർ രാജാവ്? ശരിയുത്തരം ഓപ്ഷൻ എ, ശ്രീമൂലം തിരുനാൾ. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം ശ്രീനാരായണ ഗുരു അരിയപ്രം പ്രതിഷ്ഠ നടത്തിയ വർഷമേത്? ഓപ്ഷൻ എ 1888. ശരി. അടുത്ത ചോദ്യം 46. 1916 മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിൻ്റെ നേതൃത്വം ആർക്കായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി, കെ പി കേശവമേനോൻ. അടുത്ത 47ാമത്തെ ചോദ്യമാണ് തനിക്ക് അവകാശമില്ലാത്ത പദവിയിൽ ഒരാൾ കയറിപ്പറ്റുകയോ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയോ ചെയ്താൽ അതിൽ പരാതിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന റിട്ട് ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി, കോവാറൻ്റോ റിട്ട്. വൈദ്യുതി ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം വെള്ളി അല്ലെങ്കിൽ സിൽവറാണ്. എന്നാൽ താപത്തെ ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം ഏതാണ്? ശരിയുത്തരമാണ് ഓപ്ഷൻ എ, വെള്ളി. ഇത് നിങ്ങൾ പരീക്ഷ എഴുതാൻ തന്ന ആ ചോദ്യ പേപ്പറിനകത്ത് ഓപ്ഷനകത്ത് ഓപ്ഷൻ ബി, ചെമ്പെന്നാണ് കൊടുത്തിട്ടുള്ളത്. കൃത്യമായി മാറ്റിപ്പിടിക്കുക. വൈദ്യുതി ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം വെള്ളി, അതുപോലെ തന്നെ താപത്തെയും ഏറ്റവും നന്നായി കടത്തിവിടുന്ന ലോഹം വെള്ളി തന്നെയാണ് അല്ലെങ്കിൽ സിൽവറാണ്. അവിടെ സംഭവിച്ചൊരു ചെറിയൊരു പിഴവാണ്, അത് മാറ്റിപ്പടിക്കുക. 49ാമത്തെ ചോദ്യം സാമൂഹ്യ പരിഷ്കരണം ലക്ഷ്യം വെച്ച് വി ടി ഭട്ടതിരിപ്പാട് രചിച്ച കൃതി? ശരിയുത്തരമാണ് ഓപ്ഷൻ എ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുത്ത 50ാമത്തെ ചോദ്യമാണ് ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതം? ശരിയുത്തരം ഓപ്ഷൻ എ, ബാരൻ. അപ്പോൾ 50 ചോദ്യങ്ങളും ഒരു പ്രാവശ്യം തന്നെ ചോദ്യോത്തരങ്ങളായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ എന്താണ് ചെയ്യുമ്പോൾ ഉറപ്പായും എന്ത് ചെയ്യും, ഞങ്ങൾ ചോദ്യോത്തരങ്ങളും അതിൻ്റെ കൂടെ എന്ത് ചെയ്യും പറയുന്നതായിരിക്കും. എന്നത് കുറച്ച് പ്രശ്നങ്ങൾ എന്താണ് ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകൾ ഒന്ന് രണ്ട് പ്രശ്നങ്ങളായിപ്പോയി, അതുകൊണ്ട് തിരക്കും കുറച്ച് കാര്യങ്ങളിലായി പോയത് കൊണ്ടാണ് എന്ത് ചെയ്തത് ആ പരീക്ഷയോടൊപ്പം എന്താണ് ഇത് ഉൾപ്പെടുത്താൻ കഴിയാതെ പോയത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾ വീണ്ടും ക്ഷമ ചോദിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് അത് ചെയ്യുള്ളത്, ഒന്ന് രണ്ട് ദിവസം കൂടി എന്താണ് ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ എന്താണ് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് എന്ത് ചെയ്യും ആ പഴയതുപോലെ തന്നെ എന്താണ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മോഡൽ എക്സാംസും പരമാവധി ഞങ്ങൾ എന്ത് ചെയ്യും കണ്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി എന്താണ് പ്രീവിയസ് ചോദ്യങ്ങൾ ഒന്ന് രണ്ട് കൂടി എന്നാണ് ഒരു 5-6 പ്രീവിയസ് ചോദ്യങ്ങൾ എന്താണ് ഒന്ന് രണ്ട് പഴയകാല ഡ്രൈവർ പരീക്ഷയുടെ ചോദ്യങ്ങൾ കൂടി എന്താണ് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി എന്താണ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിൽ എന്താണ് ഒന്നും കൂടി ആ ക്ഷമ ചോദിച്ചുകൊണ്ട് എന്താണ് അന്നത്തേക്ക് നിർത്തുകയാണ്.